ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും PS വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഫിഷ് ഫ്രൈയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് സൂതമീനാണ്. ഇനി അതിൻ്റെ കട്ടിങ് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിതവിടെ വാല് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ചെകിളയൊക്കെ ഒന്ന് എടുക്കണം. ചെറിയ കത്തിയാനുള്ള ബുദ്ധിമുട്ടുണ്ട്. തല കട്ട് ചെയ്ത് മാറ്റണം. തല വേണ്ടവർക്ക് എടുക്കാം, ഞാൻ എടുത്തിട്ടുണ്ട്. ഫ്രൈ ഒക്കെ ചെയ്ത് നല്ല ടേസ്റ്റാണ്. വേസ്റ്റൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കണം. ഇതൊക്കെ കട്ട് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഞാനിതവിടെ കഴുകി വൃത്തിയാക്കി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു പേസ്റ്റ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള ഒരു കൂട വെളുത്തുള്ളി, 5 ചെറിയ ഉള്ളി, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/2 ടീസ്പൂൺ ഉലുവ. ഇത് നന്നായിട്ട് പേസ്റ്റ് ആക്കണം. അതായത് അമ്മിക്കല്ലിലിട്ട് ഞാൻ അരയ്ക്കുകയാണ്. നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് എടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതിനായിട്ട് ഞാനിവിടെ എടുക്കണം 3 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം വെച്ചാൽ അത്രയ്ക്ക് എടുക്കാം. ഇവിടെ കുറച്ചധികം മീനുള്ളത് കൊണ്ട് ഞാൻ 3 ടീസ്പൂൺ എടുത്തു. 4 ടീസ്പൂൺ മുളക് പൊടി, 4 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി അത്യാവശ്യം എരിവുള്ളതാണ്, അതുകൊണ്ട് 4 ടീസ്പൂൺ മതിയാവും. പിന്നെ കുരുമുളക് പൊടി നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിടാം. ഇനി കുറച്ച് പുളിവെള്ളം ഒഴിക്കുക. ഒരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് പുളിവെള്ളം ഒഴിക്കുക. നമുക്ക് വിനാഗിരി ആഡ് ചെയ്യാണ്ട്, അതിനനുസരിച്ച് പുളി എടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. മസാലയൊക്കെ നന്നായിട്ട്, ഉപ്പും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് മീനിൽ നന്നായിട്ട് ചേർത്ത് പിടിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ വിനാഗിരി ലാസ്റ്റ് പുളിക്കനുസരിച്ച് ചേർക്കാവൂ. ഞാനിവരെ 1.5 ടീസ്പൂൺ വിനാഗിരി എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, കുറച്ചധികം മീനുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇനി ഇതൊരു അരമണിക്കൂർ നമ്മൾ വെക്കണം മീൻ, അപ്പോഴതിൽ പിടിക്കുള്ളൂ. അരമണിക്കൂർ കഴിഞ്ഞ് ഞാനിതാ ഫ്രൈ ചെയ്യുകയാണ്. ഇതാ അങ്ങനെ നമ്മുടെ കിടുക്കാച്ചി മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.